Hi friends, എല്ലാവർക്കും റസ്ഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നമുക്ക് വെറുതെ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അതുപോലെ നമുക്ക് ചായൻ്റെ ഒക്കെ കൂടെ കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അതല്ലാതെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ കഴിക്കട്ടോ. ഇത് നമ്മൾ മൈദയോ ആട്ടപ്പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഒന്നും യൂസ് ചെയ്യാതെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. ഫസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 2 ടീസ്പൂണോളം നെയ്യാട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. ഇപ്പോൾ നെയ്യൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂണോളം അണ്ടിപ്പരിപ്പ് ഒന്ന് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ഫസ്റ്റ് നന്നങ്ങ് വറവായതിന് ശേഷം നമുക്കിതിലേക്ക് കിസ്മിസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇപ്പോൾ അണ്ടിപ്പരിപ്പ് ഏകദേശം വറവായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ തന്നെ കിസ്മിസും കൂടി ഇട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതും കൂടി ഒന്നങ്ങ് വറുത്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കോരിയെടുത്താൽ മതി. അപ്പോൾ അതും കൂടി അങ്ങ് വറവായി വന്നപ്പോൾ ഞാനിതങ്ങ് കോരിയെടുക്കുകയാണ്. എന്നിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്ക് ബാക്കി വരുന്ന ആ ഒരു നെയ്യ് ഉണ്ടല്ലോ, അത് നമുക്കവിടെ മാറ്റി വെക്കാം. അത് നമുക്ക് ആവശ്യമുണ്ട്. അതായത് ഞാനങ്ങ് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾക്കിത് ഒഴിച്ച് വെക്കാനുള്ളൊരു പാത്രം ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലുള്ള സ്റ്റീലിൻ്റെ ഒരു തട്ടാട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ താഴ്ഭാഗത്തൊന്ന് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലൊഴിച്ചിട്ട് നമുക്ക് അങ്ങ് കമഴ്ത്തി എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വിട്ടു പോരാനും കൂടിയാണ് നമ്മളിതുപോലെ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ മുകളിൽ കുറേശ്ശെ ആ ഒരു അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ അല്ലേ, അതൊന്ന് ഭംഗിക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ നമ്മളിത് കമഴ്ത്തി എടുക്കുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗം നല്ല ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നട്ട്സൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു സ്റ്റൈൽ ഉണ്ടാവില്ല, അതിനും കൂടെ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഇനി കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് മിക്സ് ചെയ്തെടുക്കാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കോഴിമുട്ടയുടെ മഞ്ഞയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. യെല്ലോ പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ, വൈറ്റ് നമുക്ക് ആവശ്യമില്ല. അത് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് ഒരു 1/2 കപ്പിൻ്റെ അടുത്ത് ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു 1/4 കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂൺ ആ ഒരു ലെവലിലാണ് ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്കിതിലേക്കുള്ളത് മൈദപ്പൊടിയോ ആട്ടപ്പൊടിയോ ഒന്നുമല്ല, ഒരു 1/4 കപ്പോളം നമുക്ക് കോൺഫ്ലവർ ആട്ടോ ആവശ്യം. അപ്പോൾ ഈ ഒരു കോൺഫ്ലവർ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. പിന്നെ വേണ്ടത് നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ഏലക്കയുടെ പൊടിയാണ്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 1.5 കപ്പോളം പാലാണ്. അപ്പോൾ നമുക്ക് അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറഞ്ഞ എമൗണ്ട് ഉണ്ടാക്കി എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ എമൗണ്ട് ഒന്ന് ഇരട്ടിച്ചെടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, നമ്മൾ നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള ആ ഒരു നെയ്യ് ഉണ്ടല്ലോ, അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് എന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു പൊടിയൊക്കെ നന്നായിട്ട് അതിൽ കലങ്ങി വരുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടകളൊന്നും പാടില്ല കേട്ടോ. നമ്മളിത് ചൂടാക്കി എടുക്കുമ്പോൾ മറ്റേത് കട്ടകട്ടായിട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ അതാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിലോട്ട് മാറ്റാം. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല തിക്കാക്കിയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. നമ്മൾ ഒട്ടും കൈ വിടാതെ മിക്സ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം കട്ട കുത്തി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. പിന്നെ ഇതിലിങ്ങനെ കാണുന്ന കളർ ചേഞ്ച് എന്താ വെച്ചാൽ നമ്മൾ ലാസ്റ്റിൽ നെയ്യ് ഒഴിച്ചപ്പോൾ പാൽ അത്യാവശ്യം നല്ല തണുപ്പുള്ള പാലായിരുന്നു. അതുകൊണ്ടാണ് നെയ്യൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങ് കട്ടായിട്ട് പോയത്. അപ്പോൾ അത് ഇനിയിപ്പോൾ ചൂടാവുന്നതോട് കൂടിയിട്ട് അതങ്ങ് മെൽറ്റ് ആയിക്കോളും. നന്നായിട്ട് കണ്ടില്ല, ഇപ്പോൾ ചൂടായി വരുമ്പോഴൊക്കെ അതിൻ്റെ ഒക്കെ ആ ഒരു മെൽറ്റായിട്ട് വരുന്നുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കട്ടോ. നമ്മൾ കൈ വിടാതെ ഇളക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന ആ ഒരു സബ്സ്ക്രൈബ് ബട്ടണും അതിന് തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞ് ബെല്ലൈക്കണും കൂടെ വരും. അതിലുള്ള ഓപ്ഷനും കൂടെ ഒന്ന് സെലക്ട് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാൻ ഇതുപോലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. ഇപ്പോൾ അതായത് കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ തിക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ടൈമും കൂടെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ എന്ത് ചെയ്യാൻ, നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഈ അണ്ടിപ്പരിപ്പും കിസ്മിസ് ഉണ്ടല്ലോ, അതങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് കുറച്ച് ടൈമും കൂടെ നമുക്കിതൊന്നങ്ങ് വേവിച്ചെടുക്കാം. ഇപ്പോൾ അത് നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ലതുപോലെ വേവായിട്ടുമുണ്ട്. പിന്നെ നമ്മൾ ആ പാനിനൊക്കെ ഇങ്ങനെ വിട്ടു പോരുന്ന രീതിക്ക് ഇങ്ങനെ ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടോ. ഇനി ഞാൻ ആ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് വെക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് തിക്കായിട്ട് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ പിന്നെ ആ ഒരു ഷേപ്പൊന്നും നമുക്ക് കിട്ടണമെന്നില്ല, കട്ട കുത്തി പോവും. ഇപ്പോൾ ഞാൻ കംപ്ലീറ്റ് ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി മുകളിലൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. അധികം തിക്കൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് എമൗണ്ട് ഉണ്ടാക്കിയെടുത്തതുകൊണ്ടാണ് കുറച്ചൊരു കട്ടി കുറവുണ്ട്. നമ്മൾ കുറച്ച് അധികമാക്കി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല കട്ടി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഇങ്ങനെ തിക്കായിട്ട് കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് ശരിയാവാനും കൂടെ വേണ്ടിയിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. എന്നിട്ട് നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിത് പുറത്തൊരു അരമണിക്കൂർ വെച്ചപ്പോഴേക്ക് നന്നായിട്ട് തണുത്ത് ഇതുപോലെ ഉറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്തിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം, അല്ല ഇതുപോലെ എടുത്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കഴിക്കട്ടെ. ഒക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കുക. ഇതങ്ങ് കമഴ്ത്തിയിട്ട് നമുക്കിതൊന്ന് അങ്ങ് തട്ടിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ല, മുകൾ ഭാഗത്ത് നമ്മൾ നേരത്തെ വെച്ച അണ്ടിപ്പരിപ്പും അതൊക്കെ ആ ഒരു ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. പിന്നെ ഞാൻ ഒഴിച്ച പാത്രം അത്യാവശ്യം ഒരു വട്ടുള്ളതുകൊണ്ടും പിന്നെ നമ്മൾ കുറച്ച് എമൗണ്ടല്ലേ ഉണ്ടാക്കി എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇത് നൈസായിട്ട് ഈ ഒരു പീസൊക്കെ വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതലായിട്ടും അതുപോലെ അധികം വെട്ടില്ലാത്ത പാത്രത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല കട്ടിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പീസ് കിട്ടും കേട്ടോ. കണ്ടില്ല, നല്ല സോഫ്റ്റാണ്, കണ്ടില്ല, ആടി കളിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. ഇതിപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടം പോലെ ഏത് രീതിയിൽ നമ്മൾ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, താങ്ക് യു, അസ്സലാമു അലൈക്കും.